വാട്ട് ഈസ് ദിസ്? ഇതെന്താ? ഇതാണ് ആരോ. നമ്മൾ വഴി കാണിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സിമ്പലാണ് കേട്ടോ, ഒരു ചിഹ്നമാണിത്. നമുക്കിപ്പോൾ എവിടെയെങ്കിലും യാത്ര പോകും, റൈറ്റിലേക്കാണോ തിരിയേണ്ടത് ലെഫ്റ്റിലേക്കാണോ തിരിയേണ്ടത് നമ്മൾ അറിയാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ ചുറ്റും നോക്കുമ്പോൾ അവിടെ ബോർഡിൽ ഇതുപോലെ ഒരു ആരോ വരച്ച് വെച്ചിട്ടുണ്ടാവും. നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടതെങ്കിൽ ഈ ആരോ അങ്ങോട്ടായിരിക്കും. ഇനി അതല്ല ഇങ്ങോട്ടാണ് പോകേണ്ടതെങ്കിൽ ആരോ ഇങ്ങോട്ടായിരിക്കും. ആരോ എന്ന് എഴുതുമ്പോഴും ഫസ്റ്റ് ലെറ്റർ ഏതാ വരിക? എ. This is capital letter A. This is small letter A. What is the sound of A? സൗണ്ട് എന്താണ് എയുടെ? ആ. എന്താണ്? ആ. സൗണ്ടൊക്കെ ഇപ്പോഴേ പഠിച്ചു പോകണം കേട്ടോ, എങ്കിലേ ഉയർന്ന ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ നമുക്ക് കൂട്ടി എഴുതാനും വായിക്കാനൊക്കെ കഴിയുള്ളൂ കേട്ടോ. എ. ദിസ് ഈസ് ക്യാപിറ്റൽ ലെറ്റർ എ. ദിസ് ഈസ് സ്മോൾ ലെറ്റർ എ. വാട്ട് ഈസ് ദ സൗണ്ട് ഓഫ് എ? ആ. എന്താണ്? ആ.